ഇന്ന് നമുക്ക് ചക്കച്ചുള കൊണ്ട് പക്കോറ ഉണ്ടാക്കാം. അപ്പോൾ ഇത് പച്ച ചക്കയാണ്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല, പച്ചയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് പക്കോറ റെഡിയാക്കാം. അപ്പം ഞാനിതൊന്ന് കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇതുപോലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇതുപോലെ നമുക്ക് കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളെ ചക്കച്ചുള മുഴുവനായിട്ട് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ടറ്റവും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് മുഴുവനായിട്ടും മുറിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചക്ക 3-4 കഷ്ണങ്ങളാക്കി കീറിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം കൂടി പോകണ്ട കേട്ടോ. കുറച്ച് ആവശ്യത്തിന് വെള്ളം കുറച്ച് ഒഴിച്ച് നമ്മൾ മാവ് കട്ടിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാം. വെള്ള ഒഴിവാക്കി മഞ്ഞ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഇപ്പോൾ നല്ല ചക്കയൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ ചക്കയൊന്നും വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമ്മളെ മക്കളും നന്നായിട്ട് കഴിക്കും. നല്ല ടേസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക പക്കോറ ഇതുപോലെ മുഴുവനായും വറുത്ത് കോരാം. അപ്പോൾ നമ്മൾ ചക്ക പക്കോറ മുഴുവനായിട്ടും വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പക്കോറ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ചക്ക പക്കോറ.